ആസൂത്രണങ്ങളില്ലാത്ത പ്രവർത്തനങ്ങളെക്കാൾ എപ്പോഴും വ്യവസ്ഥാപിതമായ പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ വിജയത്തോടടുത്തത്. വകൗനുൽ ജമാഅത്തി തുനല്ലി മഅമാലഹാ ഫി ദഅവതി ഇലല്ലാഹ് വബി തഅലീമിൻ നാസിൽ ഖൈർ വഫി തഅമീലിൽ മസാജിദ് വഫി ലിസ്സല അയ്മത്തിൽ മഅറൂഫിന ബിസ്സുന്ന വൽ ഇസ്തിഖാമ കുല്ലു ഹാദാ അംറു മത്ലൂബ് വഫീഹി ഖൈറുൻ അലീം വലൈസ ഹാദാ മിനൽ ബിദഅത് ബൽ ഹാദാ മിനശ്ശറ. കണ്ടോ, ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ, ദഅവത്ത് സംഘത്തുള്ളവരുടെ പ്രവർത്തനങ്ങൾ വ്യവസ്ഥപ്പെടുത്തുകയും ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുകയും പള്ളികൾ പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം, ഇതെല്ലാം വേണ്ടപ്പെട്ട കാര്യങ്ങളും നല്ലതുമാണ്, ഇതൊന്നും ബിദഅത്തല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു. അദ്ദേഹത്തിന് അൻസാർ സുന്നയെ അറിയാം, അദ്ദേഹത്തിന് മിസ്രിലുള്ള പ്രവർത്തനത്തെ അറിയാം. ഷെയ്ഖ് ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയിലൂടെ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തെ കുറിച്ചും അദ്ദേഹത്തിന് അറിയാം, അറിഞ്ഞിട്ടുണ്ട് എന്നതാണ് വാസ്തവം. പക്ഷെ അവരാരും തന്നെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ സംഘടനയുണ്ടാക്കാൻ പാടില്ലെന്നോ, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലെ സംഘടിതമായ പ്രവർത്തനത്തിന് കൂട്ടായ്മ ഉണ്ടാക്കാൻ പാടില്ലെന്നോ പറഞ്ഞിട്ടില്ല. ചില ആളുകൾ ചോദിക്കും, സംഘമായി പ്രവർത്തിക്കാം, അത് ഞങ്ങളെതിരല്ല, ഒരു ഒരു നേതൃത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പരസ്പര സഹായ സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടായി പ്രവർത്തിക്കാൻ ഞങ്ങൾ എതിരല്ല എന്ന് ഈ വിഭാഗം ആളുകൾ പറയാറുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഈ ഭരണഘടന, എന്തിനാണ് അംഗത്വ പ്രതിജ്ഞ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ സംഘടിതമായ പ്രവർത്തനം എന്ന് പറയുന്നത് ഗവൺമെൻറ് തലത്തിൽ വളരെയേറെ നിരീക്ഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു 10 ആളിവിടെ മീറ്റിംഗ് കൂടി, ഒരിക്കൽ കൂടി, രണ്ടാമത് കൂടി, മൂന്നാമത് കൂടി, ഇന്റലിജൻസിൻ്റെ വിവരം കിട്ടിയാൽ വളയും, വളഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യും. എന്തിനാണ് നിങ്ങളുടെ മീറ്റിംഗ് കൂടിയത്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആരാണ്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ പരിപാടി എന്താണ്? യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അല്ല, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സെൽഫി സംഘടനകളും അവിടെ ലക്ഷ്യമെന്താണ്, മാർഗമെന്താണ്, അവരുടെ ഉദ്ദേശം എന്താണ്, പ്രവർത്തന രീതി എന്താണെന്ന് ആ സ്ഥലങ്ങളിലെ ഭരണാധികാരികൾക്ക് വ്യക്തമാക്കി കൊടുത്ത് വളരെ സുതാര്യമായ ഒരു തുറന്ന പുസ്തകം പോലെയുള്ള പ്രവർത്തന ശൈലിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് നാം ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ആദ്യമൊക്കെ അലീ മൗലവിയും കൂട്ടരും ഇങ്ങനെ അടവണ്ണം പ്രവർത്തിച്ചു, കൂട്ടായി അദ്ദാജി കൂട്ടരെ തിരൂർ പ്രവർത്തിച്ചു, അതുപോലെ തന്നെ സയ്യിദുദ്ദീൻ മൗലവിയോട് ഓട്ടുവാറ പ്രവർത്തിച്ചു, അതുപോലെ വേറെ ചില മൗലവിമാർ കുറ്റിയാടി ബാ തന്ന കുട്ടി മൗലവിയും കൂട്ടരും പ്രവർത്തിച്ചു, അങ്ങനെ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് നാം ഒരു സംഘടിത രൂപത്തിലേക്ക് മാറി, സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തു, പരസ്യമായി ഞങ്ങൾ എന്താണെന്നും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്നും എല്ലാവരെയും അറിയിച്ചു കൊണ്ടുള്ള ഒരു പൊതുപ്രവർത്തന ശൈലിയിലേക്ക് വന്നു. അങ്ങനെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് ഭരണഘടന ഉണ്ടായിരിക്കും. ആ ഭരണഘടനയിൽ ഈ തന്നി ഇവരുടെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ സ്വീകരിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം വളരെ വ്യക്തമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ടാകും. ഒരു തുറന്ന പുസ്തകം പോലെ ആർക്കും മനസ്സിലാകാവുന്ന കാര്യത്തിൽ അതിൻ്റെ ഫണ്ടുകൾ എവിടുന്ന് വരുന്നു, അത് എങ്ങനെ അക്കൗണ്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ അതിൻ്റെ നേതാക്കന്മാർ അവരുടെ രീതികൾ എന്തൊക്കെയാണ്, അവരുടെ സംഘടനാ ഓഫീസ് എവിടെയാണ്, അവരുടെ അഡ്രസ്സ് എന്താണ്, ഇങ്ങനെ വളരെ വ്യക്തമായ രൂപത്തിൽ സംഘടിതമായ പ്രവർത്തനത്തിന് ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് ആവശ്യമായതാണ് ഈ ഭരണഘടന, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചട്ടക്കൂടുകൾ എന്ന് പറയുന്നത്. അത്തരം ചട്ടക്കൂടുകൾ ഉണ്ടാക്കുന്നത് ഒരിക്കലും സലഫി പണ്ഡിതന്മാർ എതിർത്തിട്ടില്ല എന്നതാണ്. ഇത്തരം സംഘടനയിൽ ചേരുന്നതിനെ സംബന്ധിച്ച് ഷെയ്ഖ് വിവാദിനോട് ചോദിച്ചു, മാ ഹുക്മു ഇൻതിമാഇൽ ഫർദി ലിഹാദിഹിൽ ജമാഅ മായിൽ അന്നഹു ലാ തുജ് ജമാഅതുന അലാ നഹ്ജി മുസ്തഖിമി കഹാദിഹിൽ ജമാഅ ഇലാഫത ലി ഖതൂറത്തിൽ മുജ്തമ വ കസറത്തിൽ അഹ്വായി വലി ഇൻഹിറാഫാതി ഫി വ ഖുർനാഇ സുഇ വല്ലലാൽ. ഇത്തരം സംഘടനകൾ ഈ സംഘടനയിൽ ചേരുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ അഭിപ്രായം എന്താണ്? ഒരുപാട് സംഘടനകളും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹം പറയാണ്, അല്ലിന്തിമാഹു ഇലയ്യ തയ്യിബുൻ, ഇത്തരം സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന നല്ലതാണ്. വഹുവുമായി ഉഴിനുവല ലിൽതിസാം ബി മബാദിഹി വ തരീഖതിഹ അല്ലിന്തിമാ ഇലയ്യ തയ്യിബുൻ. കണ്ടോ, അതിൻ്റെ ലക്ഷ്യങ്ങൾ, അതിൻ്റെ മാർഗങ്ങൾ, അത് മുറുകെ പിടിച്ച് ജീവിക്കാൻ സഹായിക്കുന്നതാണ് അതിൽ ചേരുക എന്നത്. എങ്കിൽ മാത്രമേ അതിൻ്റെ തത്വങ്ങൾ എന്താണ്, അതിൻ്റെ ഉദ്ദേശങ്ങൾ എന്താണ്, അതിനോട് ഒട്ടിച്ചേർന്ന് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അതിൽ ചേർ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ മാത്രമേ അത് സാധിക്കുള്ളൂ. ഈ ജമാഅത്ത് ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ലക്ഷ്യങ്ങളെ മുറുകെ പിടിക്കാൻ സഹായിക്കുന്നതും അതാണ്. ആരെങ്കിലും ഈ സംഘടനയിലേക്ക് സ്വന്തം ചേർത്തി പറഞ്ഞാൽ, അതിൽ ആകൃഷ്ടനായാൽ, ആ സംഘടന ഏതൊന്നിലേക്ക് ക്ഷണിക്കുന്നു അതിലേക്ക് അയാളും ക്ഷണിക്കണം. ആ സംഘടന ഏതൊരു മാർഗത്തിൽ പോകുന്നു ആ മാർഗത്തിൽ അയാളും സഞ്ചരിക്കണം. ഇതാണ് അതിൽ ചേർന്ന ഒരാൾക്ക് നിർബന്ധമായിട്ടുള്ളത്. അയ്യക്കുന സാധിക്കം ഫിൽ ഇൻതിസാബ്, ആ ചേരൽ സത്യസന്ധമാണെങ്കിൽ അയാൾ അതാണ് ചെയ്യേണ്ടത്. വാനിഹക്കിക ഇൻതിസാബഹു ബിൽ അമലില്ലദി യുവാഫിക മൻഹജഹ
വൈസൈറഹല കിതാബില്ലാഹി വസുന്നത്ത് റസൂൽ അലൈഹി സ്വലാത്തു വസ്സലാം വല്ലാ യകൂന ഇൻതിസ മുജറദ ഖൗലിൻ ബിലാ അമലിൻ. ഞാനും ഇതിന്റെ ആളാണെന്നും പറഞ്ഞിങ്ങനെ പിന്നാലെ കൂടിയാ പോരാ. പിന്നെന്താണോ ആ വാക്ക് സത്യസന്ധമാണെങ്കിൽ ആ സംഘടന ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണോ ആ കാര്യത്തിൽ അയാളും പങ്കാളിയാകണം. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് ആ മനഹജ്ജിനു വേണ്ടി അയാൾ നിലകൊള്ളണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് മുസ്ലിമീങ്ങൾ ഇങ്ങനെ ന്യൂനപക്ഷമായി ജീവിക്കുമ്പോൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്? ഈ പുസ്തകത്തിൽ അത് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഈ പുസ്തകം നിങ്ങൾക്കറിയുമോ? അൽ അഖല്ലിയാത്തുൽ മുസ്ലിമ എന്ന പുസ്തകം സമാഹത്ത് ഷെയ്ഖ് അബ്ദുൽ അസീസ് ബിൻ ബാസ് മുഹമ്മദ് സാലി അൽ ഉസൈമിൻ ഇവർ രണ്ടുപേരുടെയും ഫത്വകളുടെ സമാഹാരമാണിത്. അൽ അഖല്ലിയാത്തുൽ മുസ്ലിം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ദക്തൂർ അബ്ദുല്ലാഹി ബിൻ മുഹമ്മദ് ബിൻ അഹമ്മദ് തയ്യാർ വക്കീൽ വസാർത്ത് ഷൂൻ ഇസ്ലാമിയത്തുൽ ഔഖാഫ് ലിഷൂനിൽ മസാജി ദഅവത്ത് വൽ ഇർഷാദ്. സൗദി അറേബ്യയിലെ വസാരത്തുൽ ഔഖാഫിന്റെ കീഴിൽ വക്കീലായി പ്രവർത്തിക്കുന്ന ഡോക്ടർ അബ്ദുല്ലാഹി ബിൻ മുഹമ്മദ് അഹമ്മദ് തയ്യാറാണ് ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ ഇതിൻ്റെ 26-ാമത്തെ പേജിൽ ഞാൻ ആ ഫാത്വ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുകയാണ്. സുആൽ സായിൽ ആഖർ യഖൂൽ അൽ അഖല്ലിയാത്തുൽ മുസ്ലിമ തഈശു ഫി ബിലാദിൽ കുഫ്ർ. മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കുഫറിന്റെ നാടുകളിൽ താമസിക്കുന്നു, നമ്മുടെ ഇസ്ലാമിക രാജ്യങ്ങളിലല്ല. فهل يتعين عليها انتخاب امير لها ورئيس لجماعتها او يعيش تحت ظلال الكفر ومن يبايعون. കണ്ടോ, ഈ കുഫറിന്റെ നാടുകളിൽ ജീവിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അവർക്ക് ഒരു അമീറിനെ തിരഞ്ഞെടുക്കാമോ? അവർ ജമാഅത്തിന് ഒരു നേതാവുണ്ടാകാമോ? അതല്ല ഈ സത്യനിഷേധത്തിന്റെ കീഴിൽ ജീവിക്കുന്ന ഈ സന്ദർഭത്തിൽ ومن يبايعون ആർക്കാണ് അവർ ബൈഅത്ത് ചെയ്യുക? ജവാബ് അലൈഹിം മൻ യജ്തമിഉ അലാ തർഈസി മൻ യറൗന ഫീഹി സ്വലാഹ് അവർക്ക് അവർക്ക് വിശുദ്ധനെന്ന് തോന്നുന്ന നേതാവാക്കാൻ കൊള്ളുമെന്ന് തോന്നുന്ന ഒരാളെ നേതാവാക്കാവുന്നതാണ്. സംഘമായി പ്രവർത്തിക്കുക, സംഘത്തിന് നേതാവ് ഉണ്ടാവും ചെയ്ത് ഇത് അംകനഹും ദാലിക്ക അവർക്ക് അങ്ങനെ സാധിച്ചാൽ നല്ലതാണ്, അതവരെ ബാധ്യതയാണെന്ന് കൂടി പറഞ്ഞു. അലീമൻ യജിത്തമ്യു അവരെ ബാധ്യതയാണത്. വൈദസ്തത്താവു ഹാദാ ഹാദാ മിൻ അഹമ്മിൽ മുഹിമ്മാത്ത്. കണ്ടോ, അത് അവരുടെ കടമകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. കണ്ടോ, അവർ ഏതൊരു പൊതു നന്മക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആ കാര്യത്തിൽ അവർക്ക് സഹായകമാകുന്ന കാര്യം അതാണ്. മാത്രമല്ല അവർക്ക് ഉപദ്രവകരമല്ലാത്ത മാർഗത്തിൽ പ്രവർത്തിക്കാൻ നല്ലതാണ്. രാഷ്ട്രം അവരുടെ മേൽ അവർക്കെതിലൊരു തെളിവുണ്ടാക്കാതിരിക്കാൻ നല്ലതാണ്. കണ്ടോ, രാഷ്ട്രത്തിനെതിരായ ഒരു രീതിയാകാതിരിക്കാൻ, രാഷ്ട്രത്തിന് മുഷ്കിലുകൾ ഉണ്ടാക്കാതിരിക്കാൻ. പല സംഘടനകളുണ്ടല്ലോ, ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് മൈത്രി വെളിച്ചത്തിൽ കുസു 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 പറയും, പിന്നെയും കുസു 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 അല്ലേ. രാജ്യത്തിനെതിരുള്ള ഗൂഢാലോചനയാണോ എന്ന് രാജ്യത്തിൻ്റെ ആളുകൾ സംശയിക്കുകയും അത്തരം ആളുകൾ അറസ്റ്റ് ചെയ്യുകയും പിന്നെ അവർ പുറം ലോകം കാണാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. ഇന്ത്യയിലും അതൊക്കെ തന്നെയാണ് സ്ഥിതി. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ രാഷ്ട്രത്തിൻ്റെ അംഗീകാരത്തോടു കൂടി, രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരികളുടെ അറിവോടുകൂടി, അവർക്കെതിരിലുള്ള യാതൊരു ഗൂഢാലോചനയും ഏർപ്പെടാതെ ഇങ്ങനെ പ്രവർത്തിക്കുന്നത് ആവശ്യമാണ്. രാഷ്ട്രത്തിന് ഉപദ്രവകരമായ പേരൊന്നും നേതാക്കന്മാർ സ്വീകരിക്കരുത്. ഏയ്, ഞങ്ങളെ സംഘടനയുടെ മുഖ്യമന്ത്രി എന്നോ പ്രധാനമന്ത്രി എന്നോ ഒന്നും പറയാതെ പ്രസിഡന്റ് എന്നോ സെക്രട്ടറി എന്നോ അമീർ എന്നോ എന്തെങ്കിലുമൊക്കെ പറയാവുന്നതാണ്. അങ്ങനെ രാഷ്ട്രത്തോട് ബന്ധപ്പെട്ടുകൊണ്ടും അവരുടെ അറിവോടുകൂടിയും അവർക്കെതിൽ മുഷ്കിലുകൾ ഉണ്ടാക്കാതെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സംഘടിതമായി ഒരു നേതൃത്വത്തിന് കീഴിൽ സംഘടിച്ച് പ്രവർത്തിക്കുന്നത് തെറ്റല്ലെന്നും അതാവശ്യമാണുമെന്നും ഫത്വ കൊടുത്തത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഷെയ്ഖ് ബിൻ ബാസിന്റെയും ഷെയ്ഖ് ഫൗസാന്റെയും ഫത്വകൾ ഇതിൽ ക്രോഡീകരിച്ച് വേറെയും ഒരുപാട് വിഷയങ്ങൾ, നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചുള്ള മറുപടി, അതിൽ സലഫി പണ്ഡിതന്മാരുടെ നിലപാടെന്തെന്ന് ഈ പുസ്തകം വ്യക്തമാക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിത് പറയാൻ കാരണം, സംഘടന തിന്മയാണ് നമുക്കത് വേണ്ട എന്ന് പറഞ്ഞവർ പലപ്പോഴും ആശ്രയിച്ചിട്ടുള്ളത് ഷെയ്ഖ് ബിൻ ബാസിനെയും ഷെയ്ഖ് ഹുസൈമിനെയും അതുപോലെയുള്ള പല പണ്ഡിതന്മാരെയുമാണ്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നത്. നേതാവിനെ തിരഞ്ഞെടുക്കാം, ഒരു തൻലീം, തൻലീം പാടുണ്ടോ? ആ പാടുണ്ട്, തൻലീം പാടുണ്ട്. നേതാവിനെ തിരഞ്ഞെടുക്കാമോ? തിരഞ്ഞെടുക്കാം. സംഘടനയിൽ ചേരാമോ? ചേരാം. ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പുറത്തിറങ്ങും മജല്ലത്തുൽ അസാല, അത് മുഹറം 1418. അതിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് ഈ പുസ്തകത്തിൽ ഹുക്മുൽ അമലുൽ ജമാഇ എന്ന പുസ്തകത്തിൽ
ഷെയ്ഖ് അബ്ദുള്ള സബത്ത് എടുത്തു കൊടുത്തിട്ടുള്ള ഒരു ഫത്വയുണ്ട്. ഹൽ തറൗന അന്ന അസ്ല ഫിക്റത്തിൽ അമലുൽ ജമാഇ അൽയൗമ ബിദഅത്തും വഹറാം ഔ അന്ന നഖദകും യതനാബുലു അഖ്താ അത്തത്ബീഖ്. പൊതു കൂട്ടമായി സംഘമായി പ്രവർത്തിക്കുക എന്നതുണ്ടല്ലോ, അത് ഈ കാലഘട്ടത്തിൽ ബിദഅത്താണ്, ഹറാമാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്ന് ചോദ്യമാണ്. ഫഖാല ശൈഖ് ലാ അൽ അമലുൽ ജമാഇ ലൈസ ഹുനാക മജാലുൽ ഇൻകാരിഹി. സംഘടിതമായ പ്രവർത്തനം അതിനെ നിഷേധിക്കേണ്ട കാര്യമില്ല. ഇദാലം യഖ്തർന ബി തഹസ്സുബ്, അത് തഹസ്സുബ് അതിൻ്റെ കൂടെ ഉണ്ടാകരുത് എന്ന് മാത്രം. ഹിസബിയത്ത് കക്ഷിത്വം ഉണ്ടാകരുത് എന്ന് മാത്രം. വല അമലുൽ ജമാഇ യസ്മുൽ അദീദു മിനൽ ആയാത്തിൽ കരീമ, ഖുർആനിലെ ധാരാളം ആയത്തുകൾ സംഘടിത പ്രവർത്തനം ഉൾക്കൊള്ളുന്നതാണ്. വഖൂനു മഅ സാദിഖീൻ, കണ്ട ഇതൊക്കെ നമ്മൾ ആയത്തെടുത്ത് ഉദ്ധരിക്കുമ്പോൾ ഓ ഇപ്പോൾ പുതിയത് കണ്ടെത്തിയാന്ന് പറയും. ഇത് സലഫി പണ്ഡിതന്മാരൊക്കെ എടുത്ത് ഉദ്ധരിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ സത്യം